പൂമാനം പൂത്തുലഞ്ഞ്. സലിത എപ്പോഴും ട്യൂണുകൾ ആവർത്തിക്കും. ഇപ്പം നമ്മൾക്ക് മലയാളത്തിലിട്ടിപ്പോൾ പൂമാനം പൂത്തുലഞ്ഞ്, അത് തന്നെ ഗംഗാവരം തമിഴ് പൂവന്നം എന്ന് പറഞ്ഞ് ബാലുവിനെ പടത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ട്യൂണുകൾ ബംഗാളി ചെയ്ത ട്യൂണുകളായിരിക്കും സലിത എപ്പോഴും മലയാളത്തിൽ നമുക്ക് തരുന്നത്. പൂമാനം തെളിഞ്ഞു പുഴയും വയലും പൊന്നോണം കാത്ത നെഞ്ചും പൂമാനം പൂത്തുലഞ്ഞേ പൂവള്ളിക്കുടിലെന്റെ കരളുണർന്നോ കിളി. തെളിഞ്ഞു പുഴയും വയലും പൊന്നോണം കാത്ത നെഞ്ചും പൂമാനം പൂത്തുലഞ്ഞേ. ഹൈ പിച്ചിലാണ് ശരിക്കും ഈ ഗാനം കമ്പോസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പലപ്പോഴും സ്റ്റേജുകളിൽ പാടുമ്പോഴൊക്കെ ഒരു ചലഞ്ചാണ്. കാരണം അത് നമ്മൾ നല്ല രീതിയിൽ ഗായകൻ വളരെ നല്ല ത്രോട്ടൊക്കെ പെർഫെക്റ്റ് ആയിട്ടിരിക്കുമ്പോൾ പാടാൻ പറ്റുന്നതും അല്ലാത്ത സമയത്ത് പലപ്പോഴും തട്ട് കിട്ടുന്നതുമായുള്ളൊരു പാട്ടാണ്. എനിക്കും നാവിലൻ പാട്ടുണ്ടല്ലോ, തൊടുക്കും കവിളിലൻ പാടുണ്ടല്ലോ, തുടിക്കും മാറത്തും തുളുമ്പും ചുണ്ടത്തും തേണ്ടല്ലോ. എനിക്കും നാവിലൻ പാട്ടുണ്ടല്ലോ, തൊടുക്കും കവിളിലൻ പാടുണ്ടല്ലോ, തുടിക്കും മാറത്തും തുളുമ്പും ചുണ്ടത്തും തേനുണ്ടല്ലോ. കുടിലുണർന്നു കണിവിടർന്നു കണ്ടുവാ കിളിയെ, തെളിഞ്ഞു പുഴയും വയലും പൊന്നോണം കാത്ത നെഞ്ചും പൂമാനം പൂത്തുലഞ്ഞേ. ഈ രണ്ട് പാട്ടുകളല്ലാതെ വളരെ പ്രധാനപ്പെട്ട എപ്പോഴും നമ്മുടെ അന്തരിച്ച ശ്രീവിദ്യ പറയും അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഗാനം ഏതാണെന്ന് ചോദിച്ചാൽ ഒരു മുഖം മാത്രം കണ്ണിൽ ഒരു സ്വരം മാത്രം കാതിൽ ഉറങ്ങുവാൻ കഴിഞ്ഞില്ലല്ലോ എന്ന പാട്ടാണ് പറയുന്നത്. അപ്പോൾ ആ പാട്ട് ഇതുപോലെ വളരെ പെട്ടെന്ന് എഴുതിയൊരു പാട്ടാണ്. ആ പാട്ടിൻ്റെ ഈണവും വളരെ വളരെ പെട്ടെന്ന് എഴുതാൻ കഴിയുന്നൊരു മീറ്ററാണ് അത്. ഒരു മുഖം മാത്രം കണ്ണിൽ ഒരു സ്വരം മാത്രം കാതിൽ എന്ന് പറയാൻ ആ മീറ്റർ പാടിയപ്പോൾ തന്നെ എനിക്ക് വളരെ പെട്ടെന്ന് വരികൾ വന്നു. ആ സിറ്റുവേഷൻ എനിക്ക് നല്ലപോലെ അറിയാവുന്നതുകൊണ്ട്. കാരണം പ്രണയിച്ചവർ പിരിഞ്ഞു, ആ കാമുകൻ നിരാശയിൽ സന്യാസിയായിട്ട് മാറി. വി സ്വാമി എന്ന പേര് ജയൻ, അന്ന് വില്ലനായിട്ട് അഭിനയിച്ചുകൊണ്ട് ജയനെ ഞാനൊരു സന്യാസിയാക്കി അവതരിപ്പിക്കുക. പ്രേമനിരാശയും സംഭവിച്ച് സന്യാസിയെ മാറിയ ഒരു കഥാപാത്രമായിട്ട് ജയനെ അവതരിപ്പിക്കും. ജയൻ അത് വെല്ലുവിളിയായി സ്വീകരിച്ച് അതിമനോഹരമായിട്ട് അഭിനയിക്കുകയും ചെയ്തു. ഒരു മുഖം മാത്രം കണ്ണിൽ ഒരു സ്വരം മാത്രം കാതിൽ ഉറങ്ങുവാൻ കഴിഞ്ഞില്ലല്ലോ. നിറം ചാർത്തുമോർമതൻ താഴ്വരയിൽ നിന്റെ മൗനവാൽമീകങ്ങൾ തകർന്നു വീണു. നിറം ചാർത്തുമോർമതൻ താഴ്വരയിൽ നിന്റെ മൗനവാൽമീകങ്ങൾ തകർന്നു വീണു. വിരഹത്തിൻ വീണ പാടി വിധിയാരറിഞ്ഞു. മുഖം മൂടി അണിഞ്ഞിട്ടും മിഴിച്ച പിൻമുത്തുകളെ മറയ്ക്കുവാൻ കഴിഞ്ഞില്ലല്ലോ. ഒരു മുഖം മാത്രം കണ്ണിൽ ഒരു സ്വരം മാത്രം കാതിൽ ഉറങ്ങുവാൻ കഴിഞ്ഞില്ലല്ലോ.
ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, നമുക്ക് അതിലൊരു സോളോ വയലിൻ, ഒരു കോംബോ ഓർഗൻ, പിന്നെ തബലയുണ്ട്, ഒരു വൈബ്രോഫോണുണ്ട്. അങ്ങനെ വളരെ ഒരു 3-4 ഇൻസ്ട്രുമെൻ്റ് മാത്രം വെച്ചിട്ട് എന്തൊരു ഫീലാണ് അദ്ദേഹം ആ ഗാനത്തിലൂടെ നമുക്ക് തന്നിരിക്കുന്നത്. അതും ദാസേട്ടൻ പാടിയിരിക്കുന്നതായാലും ശരി, അതിൻ്റെ ഫീമെയിൽ വേർഷനായ സബിത ചൗധരി പാടിയ ഒരു മുഖം മാത്രം കണ്ണിലായാലും ശരി, ആ 2 ഗാനത്തിലും ആ പാട്ടിന്, ആ തമ്പിസാറിൻ്റെ വരികളും സലിൽദായുടെ മ്യൂസിക്കും ദാസേട്ടൻ്റെ ശബ്ദവും കൂടി ചേരുമ്പോൾ നമ്മളൊരു മാസ്മരികമായ ഏതോ ഒരു ലോകത്ത് എത്തിപ്പെട്ട പോലെയാണ് നമുക്ക് തോന്നാറുള്ളത്. തപസിലും മോഹങ്ങൾ തളിർത്തുവല്ലോ, പുനർജന്മ സങ്കൽപ്പങ്ങൾ ഉണർന്നുവല്ലോ. തപസിലും മോഹങ്ങൾ തളിർത്തുവല്ലോ, പുനർജന്മ സങ്കൽപ്പങ്ങൾ ഉണർന്നുവല്ലോ. കഥനത്തിൻ കുയിൽ പാടി കഥയാരറിഞ്ഞു, മതം കൊള്ളും തിരകളെ, മനസ്സിൻ്റെ താളങ്ങളെ മയക്കുവാൻ കഴിഞ്ഞില്ലല്ലോ. ഒരു മുഖം മാത്രം കണ്ണിൽ, ഒരു സ്വരം മാത്രം കാതിൽ, ഉറങ്ങുവാൻ കഴിഞ്ഞില്ലല്ലോ.